ഹായ് ജൂത്ത് ജൂത്ത്, എൻ്റെ പേര് വരുണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് സ്പേസ് ആൻഡ് ടൈമിനെ കുറിച്ചാണ്. ആ സ്പേസ് ആൻഡ് ടൈമിലെ ഡാർക്ക് മാറ്ററേയും ഡാർക്ക് എനർജിയെയും കുറിച്ചാണ്. അപ്പോൾ പല ഹൈപ്പോത്തസിസും പറയുന്നത് ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും ഒന്നാണ് എന്നാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് അത് ശരിക്കും ഒന്നാണോ അതോ രണ്ടാണോ എന്നാണ്. സ്പേസ് ആൻഡ് ടൈം കുറേ ആയി ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ പ്ലേ ലിസ്റ്റ് തന്നെ ഉണ്ടാക്കാൻ തോന്നുന്നു അല്ലേ. അപ്പോൾ എപ്പോഴും പറയും പോലെ ലെറ്റ്സ് ചേസ് ദ കട്ട്. അതായത് ഈ സ്പേസ് എക്സ്പാൻഡ് ചെയ്യുക, എപ്പോഴും റാപ്പിഡായിട്ട് എക്സ്പാൻഡ് ചെയ്യുക, എക്സ്പാൻഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. പക്ഷേ ഈ എക്സ്പാൻഷൻ്റെ അളവ് വളരെ കൂടിക്കൊണ്ടിരിക്കും, എപ്പോഴും കൂടിക്കൊണ്ടിരിക്കും. ഇത് ഡാർക്ക് എനർജി കൂടുതലായിട്ട് ഉണ്ടാവുന്നതുകൊണ്ടാണ്. അതായത് ഈ സ്പേസ് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് വലുതാവുകയാണ്. ആ സ്പേസ് വലുതാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഡാർക്ക് എനർജി ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ഡാർക്ക് എനർജി ഉണ്ടാകുമ്പോൾ ആ ഡാർക്ക് എനർജിയിലെ നെഗറ്റീവ് മാസ് കൂടുതലായിട്ട് പുഷ് ചെയ്യും ഔട്ട്വേർഡ്സിലേക്ക്. അതുകൊണ്ടാണ് ഈ യൂണിവേഴ്സിൻ്റെ എക്സ്പാൻഷൻ റേറ്റ് വളരെ കൂടി കൂടി വരുന്നത്. ഈ എക്സ്പാൻഷൻ റേറ്റ് എത്ര കൂടുതലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയ്ക്ക് ഒബ്സർവേഷൻ ഉള്ളു, ഭയങ്കര ഈ ചെറിയ പ്ലാനറ്റിൽ നിന്ന് നമുക്ക് ഒബ്സർവേഷൻ അത്രേ ഉള്ളൂ. പക്ഷേ തീർച്ചയായും യൂണിവേഴ്സിൻ്റെ എക്സ്പാൻഷൻ സ്പീഡ് കൂടിക്കൊണ്ട് വരികയാണ്, ശരിക്കും കുറഞ്ഞുകൊണ്ട് വരികയാണ് ചെയ്യേണ്ടത്, എങ്കിലും കൂടിക്കൊണ്ട് വരികയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ യൂണിവേഴ്സിൻ്റെ എക്സ്പാൻഷൻ കൂടുന്തോറും നമ്മുടെ ഡാർക്ക് എനർജിയും കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഒരു തിയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ ഐൻസ്റ്റൈൻ്റെ തിയറി പ്രകാരം ഡാർക്ക് മാറ്ററിൽ പോസിറ്റീവ് മാസമുണ്ട്, അതേപോലെ തന്നെ നെഗറ്റീവ് മാസമുണ്ട്. പക്ഷേ ചില കാരണങ്ങളാൽ, ചില പ്രത്യേക കാരണങ്ങളാൽ പോസിറ്റീവ് മാസ് വളരെ കുറവും നെഗറ്റീവ് മാസ് വളരെ കൂടുതലുമാണ്. ഈ നെഗറ്റീവ് മാസാണ് ഈ എക്സ്പാൻഷൻ സഹായിക്കുന്നത്. കാരണം ഇതിന് ഈ സ്ഥലത്ത് പ്രവർത്തിക്കുന്നത് ആൻറ്റി ഗ്രാവിറ്റിയാണ്. നെഗറ്റീവ് മാസ് ഉണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാകുന്നത് ആൻറ്റി ഗ്രാവിറ്റിയാണ്. അപ്പോൾ ഈ ആൻറ്റി ഗ്രാവിറ്റി ഉള്ള സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ ഈ യൂണിവേഴ്സിൻ്റെ എക്സ്പാൻഷൻ കൂട്ടുന്നത്. അതിനാണ് നെഗറ്റീവ് മാസ് എന്ന് പറയുക. ഈ നമ്മുടെ ഗാലക്സിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പവർഫുള്ളാണ്, ഒരു ഡാർക്ക് മാറ്ററുള്ള റിച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാലക്സി ഫാസ്റ്റായി സ്പിൻ ചെയ്യുന്നു. പക്ഷേ നമ്മൾ ഹബിൾ ടെലിസ്കോപ്പ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ, ധാരാളം ദൂരെ പല ടെലിസ്കോപ്പും വെച്ച് നോക്കുമ്പോൾ പല ഗാലക്സികളും മെല്ലെയാണ് തിരിയുന്നത്. അപ്പോൾ എന്താണ് ഈ മെല്ലെ തിരിയാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡാർക്ക് എനർജി കമ്മിയാണ്. എങ്ങനെയാണ് ഈ ഡാർക്ക് എനർജി ശരിക്കും പറഞ്ഞാൽ ഇത് കമ്മിയാക്കുന്നത്, ഈ പവർ കമ്മിയാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡാർക്ക് എനർജി ഇല്ലാതിരിക്കുമ്പോൾ എങ്ങനെയാണ് ഗാലക്സി സ്ലോ ആയിട്ട് സ്പിൻ ചെയ്യുന്നത്, ഗാലക്സികൾ ഡാർക്ക് എനർജി ഉള്ള ഗാലക്സികൾ എങ്ങനെയാണ് ഇത്രയും ഫാസ്റ്റായി സ്പിൻ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗാലക്സികൾ ഉള്ളത് പോസിറ്റീവ് മാസ്സാണ്. അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് മാസിനെ അട്രാക്റ്റ് ചെയ്യുകയും അതേപോലെ തന്നെ പോസിറ്റീവ് മാസിനെ റിപ്പൽ ചെയ്യുകയും ചെയ്യും. കാരണം നമ്മുടെ ഗാലക്സി പോസിറ്റീവ് മാസ്സാണ്, അത് അട്രാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഡ്യൂ ടു സം അൺനോൺ റീസൺ നമ്മുടെ ഗാലക്സിൻ്റെ ചുറ്റും ഒരു ഹോളോ ഉണ്ടാവണം ഇല്ലെങ്കിൽ ഉണ്ടാവണം എന്നാണ് ഹൈപ്പോത്തസിസ്. ആ ഹോളോ തീർച്ചയായും പോസിറ്റീവ് മാസ് നമ്മുടെ ഗാലക്സി റിപ്പൽ ചെയ്ത് പോകുന്ന പോസിറ്റീവ് മാസ് അവിടെ ആ ഹോളോ തട്ടി തിരിച്ചു വരും. ഇത് രണ്ടും കൂടി തട്ടി തിരിച്ചു വന്ന് അങ്ങനെ ലാർജ് രീതിയിൽ പ്രോസസ്സ് ഉണ്ടാകുമ്പോഴാണ് ഈ സ്പിന്നിങ് റേറ്റ് കൂടുന്നത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. തീർച്ചയായും ഡാർക്ക് എനർജിയെ കുറിച്ചോ ഡാർക്ക് മാറ്ററെ കുറിച്ചോ പല ഹൈപ്പോത്തസിസ് അല്ലാതെ നമുക്ക് കൃത്യമായ ഒരു ഊഹ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്ററും ശരിക്കും പറഞ്ഞാൽ ഒന്നാവാനാണ് സാധ്യത. കാരണം പോസിറ്റീവ് നെഗറ്റീവ് ഏകദേശം വൺ സൈഡ് ഓഫ് എ സെയിം കോയിനാണ്.
അപ്പോ ഇതാണ് എനിക്ക് ഡാർക്ക് എനർജിയെ കുറിച്ച് പറയാനുള്ളത്. അപ്പോ നിങ്ങൾ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടു കാണും അല്ലേ. അപ്പോ നിങ്ങൾക്ക് തീർച്ചയായും ലൈക്ക് ചെയ്യാം. അതുമാത്രമല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സും തീർച്ചയായും ഈ വീഡിയോ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോ വീഡിയോനെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവും, അത് അതിൽ ജോയിൻ ചെയ്യാം. അതിൽ നമ്മളെ സയൻറ്റിഫിക് ആയിട്ടുള്ള ടോപ്പിക്കൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയും പോലെ, പീസ്.